അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന കണ്ടൻറ്റ് ഇൻഡിക്ക വിസ്റ്റയുടെ ക്ലച്ച് സിലിണ്ടർ എങ്ങനെ എളുപ്പത്തിൽ മാറ്റാം എന്നതാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ഇൻഡിക്ക വിസ്റ്റയുടെ MC സിലിണ്ടർ. അപ്പോൾ ഇതാണ് നമ്മളിന്ന് റിമൂവ് ചെയ്യാൻ പോകുന്നത്. റിമൂവ് ചെയ്ത് പുതിയത് ഘടിപ്പിക്കാൻ പോകുന്നത്. അതിനുശേഷം MC സിലിണ്ടറിൻ്റെ രണ്ട് വശത്തായി വരുന്ന രണ്ട് ഹോസുകൾ അഴിച്ചു മാറ്റണം. എന്നിട്ട് ക്ലച്ച് പെഡലിൻ്റെ ഉള്ളിലായി വരുന്ന MC സിലിണ്ടറിൻ്റെ അറ്റത്ത് വരുന്ന ലോക്ക് പിൻ എടുത്തു മാറ്റി MC സിലിണ്ടർ ഘടിപ്പിച്ച രണ്ട് 10-ൻ്റെ ബോൾട്ടുകൾ റിമൂവ് ചെയ്ത് വേണം MC സിലിണ്ടർ പുറത്തേക്കെടുക്കാൻ. അപ്പോൾ ഇതാ പുതിയ ക്ലച്ച് സിലിണ്ടർ വന്നിട്ടുണ്ട്. ഇതെങ്ങനെ നമ്മൾ ഘടിപ്പിക്കുമെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് പൊസിഷനിൽ തന്നെ വെച്ച് ഉള്ളിൽ നിന്ന് 10-ൻ്റെ രണ്ട് ബോൾട്ടുകൾ ഇട്ട് ഘടിപ്പിക്കേണ്ടതാണ്. ഊരിയതുപോലെ തന്നെ 10-ൻ്റെ രണ്ട് ബോൾട്ടുകളും ഇട്ട് ലോക്ക് പിന്ന് കൂടി അതിൽ വെച്ച് ഘടിപ്പിക്കേണ്ടതാണ്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രോസസ്സ് എന്താണെന്ന് വെച്ചാൽ SC സിലിണ്ടറിലേക്ക് പോകുന്ന പൈപ്പാണ് ഇപ്പോൾ കയറ്റി വെച്ചിട്ടുള്ളത്. എന്ന് വരുന്ന പൈപ്പാണ് മേലെ കാണുന്നത്. പക്ഷേ നമുക്കിതിൽ എയർ എടുക്കാൻ ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഇതായി കാണുന്ന ഗിയർ ബോക്സിൻ്റെ മേലെ വരുന്ന XC സിലിണ്ടറിലാണ് ഇതിനുള്ള എയർ എടുക്കേണ്ടത്. കാണുന്ന പച്ചടപ്പ് ഊരി മേലേക്ക് ലോക്ക് വലിച്ച് ക്ലച്ച് നന്നായി പമ്പ് ചെയ്ത് എയർ എടുക്കേണ്ടതാണ്. അടുത്ത വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം. ബൈ.